അപ്പു പറഞ്ഞു അത് നിന്റെ അങ്ങനെയാണെന്ന് ഒരു അൺറെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വേർഡ് യൂസ് ചെയ്തു. അന്നേരം പിറ്റേന്ന് പിറ്റേന്ന് ഈ സമയം വരെ ചികിത്സ കൊടുത്തില്ല. അതിനുശേഷം ലേബർ റൂമിൽ കൊണ്ടുപോയ സമയത്ത് കേഷീറ്റ് എടുക്കാൻ പറഞ്ഞിട്ടു. ലേബർ റൂമില് ഗർഭപാത്രം പൊട്ടിക്കിടന്ന പെൺകുട്ടിക്ക് വേണ്ട ചികിത്സകളോ കാര്യങ്ങളോ കൊടുത്തില്ല. കൊടുക്കാതെ ഈ ഡോക്ടർ ശൈല എന്ന് പറയുന്ന ആൾ ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് അതിനെ എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞ് നേരെ സ്കാനിങ് റൂമിലേക്ക് കൊണ്ടുവന്ന് സ്കാൻ ചെയ്ത് പോയി തന്നോട് പറഞ്ഞു. വളരെ ഡേഞ്ചർ ആയ സിറ്റുവേഷൻ ആണ്, ഇത് വളരെ ക്രിട്ടിക്കലാണ്, അതിനകത്തുനിന്ന് ഫ്ലാസ്ക്, അതായത് നമ്മുടെ ഗർഭപാത്രം ഇത് എന്തോന്ന് പറയും, അത് പൊട്ടിയിട്ടുണ്ട്, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെന്ന് പറഞ്ഞ് അവർ ഈ കുട്ടിയെ എടുത്ത് സർജറിക്ക് കയറ്റി. അവര് ഭക്ഷണം കഴിക്കാൻ കയ്യിത്ത പാത്രത്തിൽ നിന്ന് ഭക്ഷണം മാറ്റി വെച്ചിട്ടാണ് അവർ ഈ സർജറി ചെയ്തത്. സർജറി ചെയ്തിട്ട് വന്ന് പറഞ്ഞ് രണ്ടുപേരും മരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ആ സമയത്ത് ഈ കുട്ടിയെ കൊണ്ടുപോയറിഞ്ഞ് ഒരു കുഴപ്പവുമില്ലായിരുന്നു. അങ്ങനെ ഈ കുട്ടി ലാസ്റ്റ് അവിടെ വെച്ചിട്ട് കുഞ്ഞ് പുറത്തു വന്നതിന് ശേഷമാണ് ഈ വെള്ളത്തിന്റെ ഇതും ഇങ്ങനെ അത്രയും സമയം കടന്നതിന്റെ പ്രശ്നം കൊണ്ടുമാണ് ഈ കുട്ടി മരിച്ചത്. കുട്ടി മരിച്ചതിന് ശേഷം ഈ പെൺകുട്ടി വളരെ ബി പി കൂടുതലും വലിയ പ്രശ്നങ്ങളൊക്കെയാണ്. ലാസ്റ്റ് അവിടുന്ന് നമ്മൾ ഇവിടെ ഊപിക്കൊണ്ടുവന്നിട്ട് ഇന്ന് തന്നെ ഞാൻ ഇവിടെ വന്നതാണ്ട് ഈ പെൺകുട്ടി ഇവിടുത്തെ പി ജി സ്റ്റുഡന്റ് ആണ്. ഈ ഡോക്ടർ ഞാൻ അവരോട് വളരെ മാന്യമായിട്ട് അന്നും വളരെ നല്ല രീതിയിലുള്ള ഹെൽപ്പ് എനിക്ക് ചെയ്തു. ഇന്ന് ഞാൻ വന്ന് പറഞ്ഞ് എന്റെ വിഷമം പറഞ്ഞപ്പോൾ അദ്ദേഹം വന്നിട്ട് എന്നോട് പറഞ്ഞു ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആഫീസറെ വിളിച്ചു തരാമെന്നും പറഞ്ഞു. ലാസ്റ്റ് ഇതിന്റെ ചുമതലയുള്ള അനിത എന്ന് പറയുന്ന സ്ത്രീയെ വിളിച്ചു കൊടുത്തു. അവര് വന്ന് സ്വന്തം കുഞ്ഞു മരിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യന്റെ അടുത്ത് കാണിക്കേണ്ട കരുണയോ വിനയത്തോ ഒന്നും ഇല്ലാത്ത രീതിയിൽ എന്നോട് ഇടപെട്ടു. 4 ദിവസത്തിന് മുമ്പ് ഞാൻ ഈ സർജറി കഴിഞ്ഞ് സംഭവം അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ വൈഫിനെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് തരണം, എന്റെ വൈഫിനെ ഇവിടുന്ന് ഇപ്പൊ തന്നെ ഇറക്കി തരണം, ഞങ്ങൾ കൊണ്ടുപോയിട്ടോളാമെന്ന് പറഞ്ഞപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്റെ വൈഫിനെ ഇറക്കി തരണം, ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞാൻ വേറെ എവിടെയും കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞ് ഇനി ഒരു കുഴപ്പവും വരത്തില്ല, ഞാൻ നോക്കിക്കോളാം, ഇതുവരെ ഉള്ളത് ക്ഷമിക്കണം, എന്റെ ഇതിന് മുമ്പ് ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നതായിട്ട് ഏതാ ശൈൽ ഡോക്ടർ പറഞ്ഞ് ഇനി നിങ്ങളൊന്നും പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ അവരുടെ വാക്കിലാണ് എന്റെ ഭാര്യ ഇവിടെ ഞാൻ കിടച്ചത്. അന്നേരം ഈ ലേബർ റൂമിൽ എന്റെ വൈഫ് വന്ന് പറഞ്ഞതൊരു പീഡനമുറിയാണ്, ഏറ്റവും മോശമായ രീതിയിലാണ് ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലുള്ള സ്ത്രീകൾ അവരെടുത്ത് ഇടപെടുന്നത്. അതുപോലെ ഡോക്ടർമാർ കണ്ടിട്ട് കണ്ട ഭാവം നടിക്കാതെ 3/4 മണിക്കൂർ അവിടെ കിടന്നുകൊണ്ട് എന്റെ ഭാര്യ എനിക്ക് നഷ്ടപ്പെട്ടത് സാർ. സാർ എന്റെ മാതാവും പിതാവും മരിച്ചതാണ് സാർ, ഭാര്യയുണ്ട്, എന്റെ കുഞ്ഞു മരിച്ചു സാർ. അന്നേരം ഇത് ചോദിക്കാമെന്ന് ഒരു ദാക്ഷിണ്യവുമില്ല, ഇതാണ് അവസ്ഥ. അന്നേരം ഇത്രയും മോശമായ രീതി സാർ, ഇത് കേരളത്തിലെ ഞങ്ങളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ത്യാഗം അനുഭവിച്ചുണ്ടാക്കിയ ഹോസ്പിറ്റലായിരുന്നു ഈ ഹോസ്പിറ്റൽ, ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതിനകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരെ ഉത്തരവാദിത്തപ്പെട്ട സൂപ്രണ്ട് നിലയിൽ താങ്കളടക്കമുള്ള ആളുകൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ വളരെ കൃത്യമായി കൊണ്ടുപോകാൻ ബാധ്യസ്ഥതയുണ്ട്. ഇവിടെ ഹോസ്പിറ്റൽ ഈ ലേബർ റൂമിൽ ഒരു ഡോക്ടറാണ് സാർ ഇപ്പോൾ പോയി നോക്കിയാൽ ഉണ്ടാകുന്നത്, ബാക്കിയെല്ലാം പി ജി സ്റ്റുഡൻസ് ആണ് സാർ. ഇവിടുത്തെ സെക്യൂരിറ്റികൾ ഗുണ്ടകളെ പോലെയാണ് സാർ ഇടപെടുന്നത്. ഇവിടുത്തെ സ്റ്റാഫുകൾ വളരെ മോശമായ രീതിയിലാണ് സാർ ഇടപെടുന്നത്. 10 വർഷത്തിനുള്ളിൽ 65 പേരെ ഈ എസ് ഐ ജി തന്നെ പോസ്റ്റ് ചെയ്തു. 625 രൂപ എന്നവരെ ശമ്പള സ്കെയിലാണ് സാർ. 19,000 രൂപ സാലറി മേടിക്കുന്നവർ 7 മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ 26 മണിക്കൂർ രാവും പകലും ജോലി ചെയ്യുന്നുണ്ട് സാർ. ഇത്രയും ടൈം കുറഞ്ഞ നല്ല ശമ്പളം മേടിക്കുന്ന ഈ സ്ത്രീകൾ, 70% സ്ത്രീകൾക്ക് ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് പ്രസവവേദനയാണ്. ആ പ്രസവവേദന വരുന്ന ആ സ്ത്രീകളെടുത്ത് പോലും കാരുണ്യവും മര്യാദയും മനുഷ്യത്വവും കാണിക്കുന്നില്ല സാർ. അന്നേരം എന്റെ ഭാര്യയോട് ഇത്രയും അൺറെസ്പെക്റ്റഡ് ആയിട്ട് ഇടപെട്ട ആൾ, എന്റെ കുഞ്ഞു മരിക്കാൻ കാരണക്കാരായിട്ടുള്ള ഡോക്ടർ, അവർക്കെതിരെ നടപടിയെടുക്കണം, ഇല്ലെങ്കിൽ സാർ എന്നെ കൊല്ലണം. ഇതാണ് എന്റെ തീരുമാനം. മറ്റു കാര്യങ്ങളൊക്കെ കൊച്ചു മനസ്സിൽ 5 ദിവസമായി.